PSC Tips and Tricks like a workum swagadam. In the video, we will talk about the same thing. This is the same thing. We will talk about the Malayalam, Chodingalam, Anubanda Viverangal on a top. PSC Parikshagalka, Epodanamka, Maths, Malayalam, English. This Hagangalay mark and the Varayana, Valare Nirnayagamana. Upon marker, Ilapatil score Yanalu Vadi and the Varayana. Previous questions with related facts in the work out Shega in the Lana. English, Malayalatil, okay. ഏതൊക്കെ രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത് എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നുള്ള രീതിക്കൊക്കെ നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആ ഭാഗത്തു നിന്നുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ ഒരു സെഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് വിത്ത് റിലേറ്റഡ് ഫാക്ട്സ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് മലയാളം ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ട് മാത്സിലെ പ്രോബ്ലംസ് വെറൈറ്റി ആയിട്ടുള്ള പ്രോബ്ലംസ് എല്ലാം നമ്മൾ വർക്കൗട്ട് ചെയ്ത് നോക്കുന്നുണ്ട് അപ്പോൾ ആ ഒരു സെഷൻ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ അത് കണ്ടിന്യൂ ചെയ്യുന്നത് ഇനി എന്നും അതിൻ്റെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും അപ്പോൾ ഇന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള കുറച്ച് മലയാളം ചോദ്യങ്ങളുണ്ട് ഓരോ ചോദ്യ പേപ്പറായിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ അപ്പോൾ ഇന്നൊരു ചോദ്യ പേപ്പർ നമ്മൾ എടുത്തിട്ടുണ്ട് ഇപ്പോൾ കഴിഞ്ഞ ഡിഗ്രി ലെവൽ പ്രിലിംസ് രണ്ടാം ഘട്ട പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള 10 മലയാളം ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും കൂടെ പറയുന്നുണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനു വേണ്ടി നിങ്ങൾ ഒരു നോട്ട് തന്നെ എടുത്ത് വെക്കണോ എന്നുള്ളത് മലയാളത്തിന് ഒരു നോട്ട് ഇംഗ്ലീഷിന് ഒരെണ്ണം മാത്സിന് ഒരെണ്ണം അങ്ങനെ 3 നോട്ട് ബുക്ക് കരുതി വെക്കുക അപ്പോൾ അതിൽ നിങ്ങൾ റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ എഴുതി പഠിക്കുക ഓക്കെ ആണല്ലോ അപ്പോൾ ഇത് നിങ്ങളുടെ പരീക്ഷ എഴുതുവാനുള്ള കോൺഫിഡൻസ് ലെവൽ നല്ല രീതിയിൽ തന്നെ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു മെത്തേഡാണ് അപ്പോൾ എന്തായാലും എല്ലാവരും നന്നായിട്ട് ഫോളോ ചെയ്യുക നല്ല രീതിയിൽ തന്നെ വീഡിയോസ് കണ്ട് പ്രയോജനപ്പെടുത്തുക ഓക്കെ ആണല്ലോ അപ്പോൾ എന്തായാലും നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക അതുപോലെ തന്നെ മാക്സിമം പേരിലോട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക പിന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ എല്ലാവരും ജോയിൻ ചെയ്യുക കേട്ടോ നമ്മൾ നിങ്ങൾക്കുള്ള അപ്ഡേറ്റ്സ് തരുന്നതും അതുപോലെ PDF നോട്ട്സ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതും എല്ലാം ടെലിഗ്രാം വഴിയാണ് സോ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യുക ടെലിഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഓക്കെ അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ആദ്യത്തെ ചോദ്യം നോക്കുക താഴെ തന്നിരിക്കുന്നതിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്തത് ഏത് പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത് ഉത്തരം ഓപ്ഷൻ എ ആണ് അധ്യാപകരാണ് അധ്യാപകരാണ് പൂജക വചനത്തിന് പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്തത് അപ്പോൾ എന്താണ് പൂജക ബഹുവചനം എന്ന് അറിഞ്ഞാലല്ലേ അതിൽ പെടാത്തത് ഏതാന്നൊക്കെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി പറ്റത്തുള്ളൂ അല്ലേ അപ്പോൾ എന്താണ് പൂജക ബഹുവചനം എന്നത് നിങ്ങൾ പഠിക്കണം എന്താണ് പൂജക ബഹുവചനം എന്താ പൂജക ബഹുവചനം അർത്ഥം കൊണ്ട് ഏകവചനമാണെങ്കിലും ബഹുമാനാർത്ഥം സൂചിപ്പിക്കാൻ പ്രയോഗിക്കുന്ന ബഹുവചന രൂപങ്ങളാണ് പൂജക ബഹുവചനങ്ങൾ അപ്പോൾ നമ്മൾ ബഹുമാനത്തിന് വേണ്ടിയിട്ട് എന്ത് ചേർക്കുന്നു അർത്ഥം കൊണ്ട് ഏകവചനമായിരിക്കും പക്ഷേ ബഹുമാനാർത്ഥം നമ്മൾ എന്ത് ചെയ്യും ബഹുവചന രൂപങ്ങൾ ഉപയോഗിക്കും അതിനെയാണ് പൂജക ബഹുവചനങ്ങൾ എന്ന് പറയുക അപ്പോൾ അതിന് ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മളിപ്പോൾ സ്വാമികൾ എന്ന് പറയും അല്ലേ പറയുമ്പോൾ അതെന്താ അത് പറയുന്ന സമയത്ത് അത് ഏകവചനമാണ് പക്ഷേ നമ്മൾ ബഹുമാനത്തിന് വേണ്ടിയിട്ട് സ്വാമികൾ എന്ന് പറയുന്ന ഒരു ബഹുവചന പ്രത്യയം അവിടെ ചേർത്തിട്ടുണ്ട് അല്ലേ ഇപ്പോൾ പൂജക ബഹുവചന പ്രത്യയങ്ങളുണ്ട് കേട്ടോ അത് ഏതൊക്കെയാണെന്നറിയോ അർ അതുപോലെ ആർ അതുപോലെ കൾ ഇതൊക്കെയാണ് പൂജക ബഹുവചന പ്രത്യയം അപ്പം ഈ പ്രത്യയങ്ങളൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ പൂജക ബഹുവചന രൂപത്തിലോട്ട് മാറ്റുന്നത് എക്സാമ്പിളാണ് സ്വാമികൾ സ്വാമികൾ എന്ന് പറയുമ്പോൾ ഒരാളെ ഉണ്ടാവത്തുള്ളൂ പക്ഷേ എന്താ അവിടെ കൾ എന്നുള്ള ആ ഒരു ബഹുവചന പ്രത്യയം നമ്മൾ ചേർത്തിട്ടുണ്ട് അത് എന്തിനു വേണ്ടിയിട്ടാണ് ഒരു ബഹുമാനത്തിന് വേണ്ടിയിട്ടാണ് സ്വാമികൾ അതുപോലെ ചാക്യാർ ചാക്യാർ അതുപോലെ തന്നെ തന്ത്രികൾ തന്ത്രികൾ തട്ടാർ തട്ടാർ ഇതെല്ലാം ബഹുവചന പ്രത്യയമാണ് അല്ലേ ദെൻ മാരാർ മാരാർ എല്ലാം ഒരു വ്യക്തികളാണ് പക്ഷെ നമ്മൾ ബഹുമാനത്തിന് വേണ്ടിയിട്ടാണ് ആ ഒരു പ്രത്യയം ചേർക്കുന്നത് ബഹുവചന പ്രത്യയം നോക്കുക തിരുവടികൾ ഇതെല്ലാം എക്സാമിന് ചോദിക്കാറുള്ളതാണ് കേട്ടോ തിരുവടികൾ താങ്കൾ താങ്കൾ നിങ്ങൾ നമ്മുടെ ഓപ്ഷനിലുണ്ടല്ലോ അല്ലേ നിങ്ങൾ അതുപോലെ ആചാര്യർ ആചാര്യർ തീർത്ഥപാദർ തീർത്ഥപാദർ ശാസ്ത്രികൾ ശാസ്ത്രികൾ ഇതെല്ലാം എന്താണ് പൂജക ബഹുവചനത്തിന് ഉദാഹരണങ്ങളാണ് സ്വാമികൾ ചാക്യാർ തന്ത്രികൾ തട്ടാർ മാരാർ തിരുവടികൾ താങ്കൾ നിങ്ങൾ ആചാര്യർ
തീർത്ഥപാദർ, ശാസ്ത്രീകൾ, ഇതെല്ലാം എന്താണ്? പൂജക ബഹുവചനമാണ്. പൂജക ബഹുവചന പ്രത്യയം ഏതൊക്കെയാണ്? ആർ, ആർ, കൾ എന്നിവയാണ്. ഓക്കെയാണല്ലോ. അപ്പം അതിൽ ഉൾപ്പെടാത്തത് അധ്യാപകർ മാത്രമായിരുന്നു. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. നിങ്ങൾ എന്ന പദം പിരിച്ചെഴുതുക. നിങ്ങൾ എന്ന പദം പിരിച്ചെഴുതുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഓപ്ഷൻ ഡി ആണ്, നിൻ പ്ലസ് കൾ. നിൻ പ്ലസ് കള്ളാണ് നിങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ പിരിച്ചെഴുതാനും ചേർത്തെഴുതാനും ഒരുപാട് വാക്കുകൾ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളെ എന്താണ് കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന കുറച്ച് ചേർത്തെഴുത്തും പിരിച്ചെഴുതലും ഉണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. അതായത് ഇവിടെ ഞാൻ എളുപ്പത്തിൽ നിങ്ങൾക്ക് മറന്നു പോവാതിരിക്കാൻ, തെറ്റിപ്പോവാതിരിക്കാനായിട്ട് കുറച്ച് ടിപ്സുമായിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇപ്പോൾ ആ ആ അതുപോലെ ഈ എ ആ ഈ എ നീട്ടലില്ല കേട്ടോ, അത് ഹ്രസ്വമാണ്, ഹ്രസ്വാക്ഷരമാണ്. ആയും ഈ ആ ഈ എ ഇതിൻ്റെ കൂടെ വ്യഞ്ജനാക്ഷരം വന്നിട്ടുണ്ടെങ്കിൽ, വ്യഞ്ജനാക്ഷരം വന്നിട്ടുണ്ടെങ്കിൽ ആ വ്യഞ്ജനാക്ഷരത്തിന് എന്ത് വരും? അത് നമ്മൾ ചേർത്തെഴുതുന്ന സമയത്ത് ഇരട്ടിപ്പ് വരും കേട്ടോ. ചേർത്തെഴുതുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതിന് പിരിച്ചെഴുതുമ്പോൾ എന്താ, ആ ഇരട്ടിപ്പ് ഇല്ലാതാവും. ഓക്കെ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ചോദിക്കാം അല്ലേ. ചേർത്തെഴുതാനും ചോദിക്കാം, പിരിച്ചെഴുതാനും ചോദിക്കാം. അപ്പോൾ ആ ഈ എ എന്ന് പറയുന്ന ഈ സ്വരാക്ഷരങ്ങളോടൊപ്പം വ്യഞ്ജനം വന്നു കഴിഞ്ഞാൽ ആ വ്യഞ്ജനാക്ഷരത്തിന് ഇരട്ടിപ്പ് വരും. എപ്പോൾ? ചേർത്തെഴുതുമ്പോൾ. പിരിച്ചെഴുതുവാണെങ്കിൽ ഇരട്ടിപ്പ് ഇല്ലാതാവും. ഓക്കെ, ഫോർ എക്സാമ്പിൾ നോക്കുക. ആ അധികം കാലം, ആ അധികം കാലം. അപ്പോൾ ആ വന്നു, ആയുടെ കൂടെ ഒരു വ്യഞ്ജനാക്ഷരം കാ വന്നു. അപ്പോൾ നമ്മൾ എന്താണ് നമ്മുടെ റൂള് പ്രകാരം പറഞ്ഞത്? ഈ കാ എന്ന് പറയുന്ന വ്യഞ്ജനാക്ഷരം ഇരട്ടിക്കും. അപ്പോൾ അത് ആ കാലം എന്നുള്ളത് എന്തായിട്ട് മാറും? അക്കാലം എന്നായിട്ട് മാറും. അപ്പോൾ ഇവിടെ കാ എന്ത് ചെയ്തു? ഇരട്ടിച്ചു, കണ്ടോ. അതേപോലെ ആ പ്ലസ് ദ്വാരം. അപ്പോൾ ഇവിടെ ആയുണ്ട്, ഇവിടെ ദ്വാ എന്ന് പറയുന്നൊരു വ്യഞ്ജനാക്ഷരമുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കണം? വ്യഞ്ജനാക്ഷരം ഇരട്ടിക്കണം. അപ്പോൾ അദ്വാരം എന്നായിട്ട് മാറി. ആ പ്ലസ് ദ്വാരം, ആ അധികം ദ്വാരം സമം അദ്വാരം എന്നായിട്ട് മാറി. ദ എന്ന് പറയുന്നത് എന്ത് ചെയ്തു? ഇരട്ടിച്ചു, കണ്ടോ. അതുപോലെ ഈ ഈ അധികം കണ്ട, ഈ അധികം കണ്ട എന്നത് എന്തായിട്ട് മാറും? ഈ കണ്ട എന്നായിട്ട് മാറും. കാ എന്ത് ചെയ്തു? ഇരട്ടിച്ചു, കണ്ടോ. അതുപോലെ ഈ അധികം ദിക്കിൽ, ഈ അധികം ദിക്കിൽ എന്നുള്ളത് എന്തായിട്ട് മാറും? ഈ ദിക്കിൽ എന്നായിട്ട് മാറും. ആ ധി എന്ന് പറയുന്നത് അവിടെ ഇരട്ടിച്ചു. അതുപോലെ എ അധികം നരകം എന്നത് എന്തായിട്ട് മാറും? എ അധികം നരകം, എൻ നരകമായിട്ട് മാറും. അപ്പോൾ ഈ നാ എന്ന് പറയുന്നത് ഇവിടെ എന്ത് ചെയ്തു? ഇരട്ടിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഈ അധികം വണ്ണം, ഈ അധികം വണ്ണം എന്തായിട്ട് മാറും? ഈ വണ്ണം എന്നായിട്ട് മാറും. അപ്പോൾ ഈ വാ എന്ത് ചെയ്തു? അവിടെ ഇരട്ടിച്ചു. ഓക്കെ, അതുപോലെ ഈ അധികം നീ എന്തായിട്ട് മാറും? ഇത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, അത് ഡിഗ്രി പ്രിലിംസിന് ചോദിച്ചതാണ്. ഇത് പിരിച്ചെഴുതാനാണ് ചോദിച്ചത് കേട്ടോ. ഇന്നീ എന്ന് തന്നു, എന്നിട്ട് അതിനെ പിരിച്ചെഴുതുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചത് എന്താ? ഈ എന്ന് പറയുന്നതിന് കൂടെ ഒരു വ്യഞ്ജനാക്ഷരം വന്നാൽ അത് ഇരട്ടിക്കും. അപ്പോൾ ഇരട്ടിപ്പ് തന്നിട്ട് അതിനെ പിരിച്ചെഴുതാൻ പറയുമ്പോൾ എന്ത് ചെയ്യണം? ആ ഈ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇവിടെ രണ്ട് നായുണ്ട്, അപ്പോൾ അതിനെ എന്താക്കി എഴുതിയാൽ മതി? ഒരു നായായിട്ട് എഴുതിയാൽ മതി അല്ലേ. അപ്പോൾ ഇതിനെ തിരിച്ച് നമുക്ക് ചോദിക്കുമ്പോൾ എന്ത് ചെയ്താൽ മതി? ഇരട്ടിച്ച് തന്നതിനെയൊക്കെ പിരിച്ചെഴുതുമ്പോൾ ആ ഇരട്ടിപ്പ് മാറ്റിയിട്ട് ഒറ്റയാക്കിയിട്ട് എഴുതിയാൽ മതി. ഓക്കെ, അടുത്ത നോക്കൂ. എ അധികം കാര്യം എന്താ വരിക? എ കാര്യം എന്ത് ഇരട്ടിച്ചു? കാ ഇരട്ടിച്ചു. അടുത്തത് നോക്കിക്കേ. ആ അധികം തരം എന്ത് വരും? അത്തരം. അപ്പോൾ നമുക്കിപ്പോൾ അത്തരം തന്നിട്ട് അതിനെ പിരിച്ചെഴുതാൻ പറഞ്ഞ് എന്ത് ചെയ്യണം? ആ അധികം ത എന്നുള്ളത് പിരിച്ചിട്ട് തരം എന്നാക്കിയിട്ട് മാറ്റുക. ഓക്കെ ആണല്ലോ. ഇനി ആ അധികം മാതിരി എന്തായിട്ട് മാറും? അമ്മാതിരി ആയിട്ട് മാറും. എന്ത് ചെയ്യും? മാ അവിടെ ഇരട്ടിച്ചു. ഓക്കെ, അതുപോലെ ആ അധികം വിധം എന്തായിട്ട് മാറും? അവിധം എന്നായിട്ട് മാറും. വാ എന്ന് പറയുന്നത് അവിടെ ഇരട്ടിച്ചു. ഓക്കെ ആണല്ലോ. അപ്പോൾ ആ ഈ എ
എന്ന് പറയുന്ന ഈ ഹ്രസ്വാക്ഷരങ്ങളോടൊപ്പം വ്യഞ്ജനാക്ഷരം ചേർന്ന് കഴിഞ്ഞാൽ ആ വ്യഞ്ജനാക്ഷരത്തിന് എന്ത് സംഭവിക്കും? ഇരട്ടിപ്പ് സംഭവിക്കും ചേർത്തെഴുതുമ്പോൾ കേട്ടോ. അപ്പോൾ പിരിച്ചെഴുതുമ്പോൾ ഇരട്ടിപ്പ് ഇല്ലാതാവും. ഓക്കെ, അങ്ങനെ തിരിച്ചും മറിച്ചും പഠിക്കുക. ഇത് നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. പി വൈക്യു ആണ് ഈ സംഭവം. അതുപോലെ ഈ അക്കാലം, അക്കാലം നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ഇക്കണ്ട നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ഇന്നീ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചും നമ്മളോട് ചോദിക്കാം. ചേർത്തെഴുതാനും പിരിച്ചെഴുതാനും നമുക്ക് ചോദിക്കാവുന്നതാണ്. ഓർത്തിരിക്കുക. ഇനി ഇവിടെ തന്നെ ഒരു റൂളും കൂടെ നിങ്ങൾ പഠിച്ചു വെക്കുക. ഈ നമ്മളിപ്പോൾ പറഞ്ഞില്ലേ ആ ഇ എ, അതിനോടൊപ്പം വ്യഞ്ജനാക്ഷരം വന്നു കഴിഞ്ഞാൽ ഇരട്ടിക്കുമെന്ന് പറഞ്ഞു. ഇത് തന്നെ ആ എന്നാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഈ എന്നാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഏ എന്നാണെന്ന് വിചാരിക്കുക. അതിൻ്റെ കൂടെയാണ് വ്യഞ്ജനം വരുന്നതെങ്കിലോ അവിടെ ഇരട്ടിപ്പ് ഉണ്ടാവില്ല. ഇരട്ടിപ്പ് ഉണ്ടാവില്ല, അത് നിങ്ങൾ ഓർത്തു വെക്കണം. അതായത് ഫോർ എക്സാമ്പിൾ ഇവിടെ ആ അധികം കാലം അക്കാലം എന്നായിട്ട് മാറി. എന്നാൽ ആ അധികം കാലമാണെങ്കിലോ അവിടെ ഇരട്ടിപ്പ് വരുമോ? ഇല്ല. ആ കാലം എന്ന് തന്നെ എഴുതാം. ഓക്കെ, അതേപോലെ ഈ അധികം കാലം എന്നാണെങ്കിൽ നമ്മൾ ഇക്കാലം എന്നെഴുതി. എന്നാൽ അവിടെ ഈ അധികം കാലമാണെങ്കിലോ ഈ കാലം എന്ന് തന്നെയാണ് എഴുതാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഈ പ്ലസ് വണ്ണം അല്ലേ, ഈ അധികം വണ്ണം ഇവണ്ണം എന്നെഴുതി. എന്നാൽ ഈ അധികം വണ്ണം ആണെങ്കിൽ എന്തെഴുതണം? ഈ വണ്ണം എന്ന് തന്നെ എഴുതണം. അവിടെ വാ എന്ത് ചെയ്യത്തില്ല? ഇരട്ടിക്കത്തില്ല. അതുപോലെ ആ അധികം മാതിരി അമ്മാതിരി എന്നെഴുതി. ഇനി ആ അധികം മാതിരി എന്നാണെങ്കിലോ അത് നമ്മൾ എന്ത് ചെയ്യും? ആ മാതിരി എന്ന് തന്നെ എഴുതണം. അവിടെ ഇരട്ടിപ്പ് വരത്തില്ല. ഓക്കെ, അപ്പോൾ ആ ഇ എ എങ്ങനെയുള്ള അക്ഷരങ്ങളാ? ഹ്രസ്വമാണ്, നീട്ടലില്ല, ഹ്രസ്വമാണ്, ദീർഘമല്ല. അപ്പോൾ ഈ ഹ്രസ്വമായിട്ടുള്ള ആ ഇ എ ഇങ്ങനെയുള്ള അക്ഷരങ്ങളോടൊപ്പം വ്യഞ്ജനാക്ഷരം ചേർത്തെഴുതിയാൽ ഇരട്ടിപ്പ് വരും വ്യഞ്ജനാക്ഷരത്തിന്. എന്നാൽ അത് ആ ഇ എ എന്നീ ദീർഘാക്ഷരങ്ങളാണെങ്കിലോ ഇരട്ടിപ്പ് വരത്തില്ല. ഓക്കെ, അപ്പോൾ ചേർത്തെഴുതുമ്പോഴും പിരിച്ചെഴുതുമ്പോഴും ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം നോക്കുക. അതിഥിയെ സ്വീകരിക്കുന്ന ആൾ, അതിഥിയെ സ്വീകരിക്കുന്ന ആൾ എന്നർത്ഥം വരുന്ന പദം ഏത്? ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ആതിഥേയൻ. ആതിഥേയനാണ് അതിഥിയെ സ്വീകരിക്കുന്നയാൾ എന്ന അർത്ഥം വരുന്ന പദം, ആതിഥേയൻ. അപ്പോൾ നമുക്ക് കുറച്ച് ഒറ്റപ്പദങ്ങൾ ഒന്ന് നോക്കാം. മകളുടെ മകൾ, മകളുടെ മകൾ അറിയപ്പെടുന്നതാണ് ദൗഹിത്രി. ദൗഹിത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മകളുടെ മകൾ, ദൗഹിത്രി, മകളുടെ മകൾ. അപ്പോൾ ഈ ദൗഹിത്രി മകളുടെ മകളും തമ്മിൽ എന്താണ് ഒരു റിലേഷൻ? അതായത് ദുഹിതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൾ എന്നാണ് അർത്ഥം. മകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഹിതാവ്, ദുഹിതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൾ എന്നാണ് അർത്ഥം. അപ്പം ദുഹിതാവിൻ്റെ പുത്രി എന്നുള്ള രീതിക്കാണ് ദൗഹിത്രി എന്ന് പറയുന്ന വാക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം മകളുടെ മകളെ പറയുന്നതാണ് ദൗഹിത്രി. അടുത്തത് എളുപ്പത്തിൽ ചെയ്യാവുന്നതിനെ പറയുന്നതാണ് സുകരം. സുകരം എന്താണ്? എളുപ്പത്തിൽ ചെയ്യാവുന്നത്, എളുപ്പത്തിൽ ചെയ്യാവുന്നതിനെയാണ് സുകരം എന്ന് പറയുന്നത്. അടുത്ത വേർഡ് ഭർത്താവിൽ നിഷ്ഠയുള്ളവൾ ആരാണ്? പതിവ്രതയാണ് കേട്ടോ, പതിവ്രത. ഇത് ചിലപ്പോൾ പദശുദ്ധിയിലൊക്കെ ചോദിക്കാറുണ്ട്. പതിവ്രത, പതിവ്രത, ഇങ്ങനെ വൃ ഒക്കെ എഴുതിയിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഓർത്തിരിക്കുക, പതിവ്രതയാണ് വ്രത. അപ്പോൾ ഇതെന്താണ്? ഭർത്താവിൽ നിഷ്ഠയുള്ളവൾ എന്നാണ് അർത്ഥം വരുന്നത്. അടുത്ത വേർഡാണ് സ്യാലൻ. സ്യാലൻ ആരാണ്? സ്യാലൻ സഹോദരിയുടെ ഭർത്താവിനെയാണ് സ്യാലൻ എന്ന് പറയുന്നത്. സഹോദരിയുടെ ഭർത്താവ്, സഹോദരിയുടെ ഭർത്താവിനെയാണ് സ്യാലൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത വേർഡാണ് ബുദ്ധിയെ സംബന്ധിക്കുന്നത്. ബുദ്ധിയെ സംബന്ധിച്ചത് എന്താണ്? ബൗദ്ധികം, ബൗദ്ധികം, ബൗദ്ധികമാണ് കേട്ടോ, ദീർഘമില്ല, ബൗദ്ധികം. ബുദ്ധിയെ സംബന്ധിക്കുന്നത്, ഇതെല്ലാം പദശുദ്ധിയിൽ ചോദിക്കാവുന്നതാണ്. ബുദ്ധിയെ സംബന്ധിക്കുന്നതാണ് ബൗദ്ധികമാണ്, ബൗദ്ധികം എന്ന് പറയത്തില്ല, ബൗദ്ധികം. വേദജ്ഞാനമുള്ളവൻ എന്താ? വൈദികൻ, വൈദികൻ, വൈദികൻ എന്ന് പറയില്ല, വൈദികൻ. വേദജ്ഞാനം, വേദജ്ഞാനമുള്ളവനാണ് വൈദികൻ.
ഇനി അധികം സംസാരിക്കുന്നവനെ എന്ത് പറയും? വാചാലൻ. വാചാലൻ അധികം സംസാരിക്കുന്നവൻ. വാചാലൻ അധികം സംസാരിക്കുന്നവൻ. അതുപോലെ സന്ദേശം അയക്കുന്നവൻ, സന്ദേശം അയക്കുന്നവനെ പറയുന്നതാണ് പ്രേഷകൻ. പ്രേഷകൻ സന്ദേശം അയക്കുന്നവൻ, അയക്കുന്നവനാണ് സന്ദേശം. ഓക്കെ, സന്ദേശം അയക്കുന്നവനെയാണ് പ്രേഷകൻ എന്ന് പറയുക. അപ്പോൾ അവിടെ നമുക്ക് തെറ്റിപ്പോവുന്ന കുറച്ച് വേർഡ്സ് ഉണ്ട്. പ്രേക്ഷിതൻ, പ്രേക്ഷിതൻ ആരാണ്? പ്രേക്ഷിതൻ, പ്രേക്ഷിതൻ എന്ന് പറഞ്ഞാൽ കാണപ്പെട്ടവൻ, കാണപ്പെട്ടവനാണ് പ്രേക്ഷിതൻ. പ്രേക്ഷിതൻ കാണപ്പെട്ടവൻ, പ്രേക്ഷകൻ സന്ദേശം അയക്കുന്നവൻ. ഇനി പ്രേക്ഷകനുണ്ട്, പ്രേക്ഷകൻ അല്ലേ, നമ്മൾ സിനിമയെല്ലാം കാണുന്ന ആരാധകരെ പ്രേക്ഷകൻ എന്താണ് പ്രേക്ഷകൻ എന്ന് നമ്മൾ പറയത്തില്ലേ, കാണുന്ന ആളാണ് അല്ലേ, കാണുന്ന ആൾ, കാണുന്നയാളിനെയാണ് നമ്മൾ പ്രേക്ഷകൻ എന്ന് പറയുക. ഇനി പ്രേഷിതനുണ്ട്, പ്രേഷിതൻ എന്താണ് പ്രേഷിതൻ, അയക്കപ്പെട്ടവനാണ് പ്രേഷിതൻ, അയക്കപ്പെട്ടവൻ പ്രേഷിതൻ. പ്രേഷകൻ എന്ന് പറഞ്ഞാൽ സന്ദേശം അയക്കുന്നവൻ, പ്രേഷിതൻ ആർക്കാണോ നമ്മൾ അയക്കുന്നത്, അയക്കപ്പെട്ടവൻ. ഇനി പ്രേക്ഷകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നയാൾ, പ്രേക്ഷിതൻ നമ്മൾ ആരെയാണോ കാണുന്നത് ആ കാണപ്പെട്ടവനാണ് പ്രേക്ഷിതൻ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത്. ഓക്കെ, ഇനി ഇഹലോകത്തെ സംബന്ധിച്ചതിനെ പറയുന്നതാണ് ഐഹികം. ഐഹികം എന്താണ്? ഇഹലോകത്തെ സംബന്ധിച്ചത്, ലോകത്തെ സംബന്ധിച്ചത് എന്ന് പറഞ്ഞാൽ എന്താ, അത് ലൗകികം ആണ്. ലൗകികം ലോകത്തെ സംബന്ധിച്ചത്, ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹികം ആണ്. ഐഹികം. ഇനി പറയുവാനുള്ള ആഗ്രഹം എന്താ, വിവക്ഷയാണ്. വിവക്ഷ പറയുവാനുള്ള ആഗ്രഹം, പറയാനുള്ള ആഗ്രഹത്തെയാണ് വിവക്ഷ എന്ന് പറയുന്നത്. ശോകം ഇല്ലാത്തവൻ, ശോകം ഇല്ലാത്തവൻ അശോകൻ. അശോകൻ എന്ന് പറഞ്ഞാൽ എന്താ, പേര് പോലെ തന്നെ ശോകമില്ലാത്തവൻ, ശോകം ഇല്ലാത്തവൻ. ദെൻ വ്യാഴവട്ടം, വ്യാഴവട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പന്ത്രണ്ട് വർഷക്കാലമാണ്, പന്ത്രണ്ട് വർഷക്കാലത്തെയാണ് വ്യാഴവട്ടം അല്ലെ. വ്യാഴം എന്താണ്, വട്ടം വെക്കാനായിട്ട് എടുക്കുന്ന വർഷം പന്ത്രണ്ട്, അങ്ങനെ ഓർത്താൽ മതി. ഇപ്പൊ വ്യാഴവട്ടം പന്ത്രണ്ട് വർഷക്കാലം. ദെൻ ഭാര്യയുടെ പിതാവ്, ഭാര്യയുടെ പിതാവാണ് ശ്വശുരൻ, തെറ്റിക്കരുത്, ശ്വശുരനാണ് ഭാര്യയുടെ പിതാവ്. ഭാര്യയുടെ പിതാവിനെ എന്താണ് പറയുന്നത്, ശ്വശുരൻ എന്നാണ് പറയുന്നത്. ഇനി ആശ നശിച്ചവൻ ആണ് ഹതാശൻ. ഹതാശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശ നശിച്ചവൻ. കുലത്തെ ത്രാണം ചെയ്യുന്നവൾ അറിയപ്പെടുന്നത് എന്താണ്, കളത്രം. കളത്രം, കുലത്തെ ത്രാണം ചെയ്യുന്നവൾ അറിയപ്പെടുന്നതാണ് കളത്രം. രണ്ടെന്ന ഭാവം, രണ്ടെന്ന ഭാവം ദ്വൈതം ആണ്. ദ്വൈതം, ദ്വൈതം. പറയുന്ന ആൾ, പറയുന്ന ആൾ ആരാ, വക്താവ്. വക്താവാണ് പറയുന്ന ആൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും വേർഡ്സ് എങ്കിലും അറിഞ്ഞിരിക്കുക. അടുത്ത ചോദ്യം നോക്കാം. ശരിയായ പദം കണ്ടെത്തുക, ശരിയായ പദം കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഘണ്ടാകാരം. ഘണ്ടാകാരമാണ് എന്ത് ശരിയായിട്ടുള്ള പദം. ഇതിലെ ഘടാകാരം, ഘണ്ടാകാരം, ഘണ്ടാകാരം എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഘണ്ടാകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണിമാളിക എന്നാണ് അർത്ഥം കേട്ടോ. മണിമാളിക, ഘണ്ടാകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, മണിമാളിക എന്നാണ് അർത്ഥം വരുന്നത്. ഇനി നമുക്ക് ഇത് പദശുദ്ധിയാണല്ലോ, അപ്പോൾ പദശുദ്ധിയുമായി ബന്ധപ്പെട്ട് പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന കുറച്ച് വേർഡ്സ് നമുക്കൊന്ന് പഠിക്കാം. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള വേർഡ്സ് പഠിച്ചു വയ്ക്കുക, അപ്പോൾ നമുക്ക് തെറ്റുത്തരം അതിലോട്ട് കണ്ണ് പോവത്തില്ല. ഓക്കെ, ശരിയായത് മാത്രം നിങ്ങൾ പഠിച്ചു വയ്ക്കുക, ഓർത്ത് വയ്ക്കുക. ഓക്കെ, ആദ്യത്തെ വേർഡ് ഗ്രന്ഥം. ഗ്രന്ഥം, ഈ ധായാണ് കേട്ടോ, നായും ധായും കൂടെ ചേരുന്ന ഗ്രന്ഥം എന്നാണ് വരിക. അതേപോലെ തന്നെ ആ ധാ വരുന്ന മറ്റൊരു വേർഡാണ് മന്ധര. മന്ധര, ഗ്രന്ഥം, രണ്ടിനും നായും ധായും കൂടെ ചേരുന്ന എന്താണ് എന്തായാണെന്നുള്ളത് ഓർത്തിരിക്കുക. ദെൻ അതുപോലെ ഠ വരുന്ന കുറച്ച് വേർഡ്സ് കഠിനം, അതുപോലെ
പാഠകം പാഠകം എല്ലായിടത്തും ഠായ് ആണ് വരിക. അവിടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിച്ചു കൊടുക്കാം, ഈ ഠായൊക്കെ മാറ്റി കൊടുക്കാം. അപ്പം കഠിനം, പാഠകം, അനുഷ്ഠിക്കുക അനുഷ്ഠിക്കുക, അതുപോലെ പ്രതിഷ്ഠ പ്രതിഷ്ഠ, ജ്യേഷ്ഠൻ ജ്യേഷ്ഠൻ, ഇവിടെ എല്ലാം എന്താണ്? കനിഷ്ഠ. ഓക്കെ, അതെല്ലാം എന്താണ്? ഈ വട്ടട്ടായാണ് വരുന്നത്, അത് ഓർത്തിരിക്കുക. ഇനി എല്ലാവരും തെറ്റിക്കുന്നൊരു വേർഡാണ് രാ പകൽ. ഈ രാ പകൽ, ഈ പായ്ക്ക് നമ്മൾ സിനിമയിൽ എന്താണ് സിനിമയിലൊക്കെ എഴുതി കാണിക്കുമ്പോൾ രാ പകൽ എന്നാണ് കാണിക്കുന്നത് അല്ലേ. ഇപ്പോൾ ഈ പായ്ക്ക് ഇരട്ടിപ്പ് കൊടുക്കും, അത് തെറ്റാണ്. രാ പകൽ എന്നാണ് പഠിക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ചേർത്തെഴുത്തും പിരിച്ചെഴുത്തും പറഞ്ഞപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇതെന്തുകൊണ്ടാണ് ഇവിടെ ഇരട്ടിപ്പ് വരാത്തതെന്നറിയോ? അതായത് നമുക്ക് ഈ പറയുന്ന പൂർവ്വപദത്തിനും ഉത്തരപദം, നമ്മൾ പിരിച്ചെഴുതും ചേർത്തെഴുത്തും ചെയ്യുമ്പോൾ പൂർവ്വപദമുണ്ട്, പിരിച്ച് എന്താ പറയുക ഉത്തരപദമുണ്ട്. അപ്പോൾ പൂർവ്വപദത്തിനും ഉത്തരപദത്തിനും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണെങ്കിൽ, ഒരുപോലെ പ്രാധാന്യം നൽകുന്നതാണ് എന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള വാക്കുകൾക്ക് നമ്മൾ ഇരട്ടിപ്പ് നൽകത്തില്ല. അതിന് എക്സാമ്പിളാണ് രാപ്പകൽ. ഇവിടെ രാവിനും രാത്രിക്കും പകലിനും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്, അതുകൊണ്ട് അവിടെ ഇരട്ടിപ്പ് ഏതിനും കൊടുക്കില്ല. അപ്പോൾ രാ പകൽ വെറും പായാണ് വരിക. അതുപോലെ മറ്റൊരു വേർഡാണ് കൈ കാൽ. കൈ പ്ലസ് കാൽ, കൈയും കാലും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ കൈകാലുകൾ എന്നാണ് വരുന്നത്. കൈ കാലുകൾ കൈകാൽ, ഓക്കെ, കാലുകൾ അല്ല കൈകാൽ. കൈകാൽ എന്ന് പറയുന്നതും നമുക്ക് എന്താണ്, ആ അവിടെയും ഇരട്ടിപ്പൊന്നും വരത്തില്ല. ഓക്കെ, അപ്പം അങ്ങനെ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണെങ്കിൽ, ഇപ്പോൾ ആന അധികം കുതിര കുതിരകൾ എന്നാണെങ്കിൽ അത് ആന കുതിരകൾ കു എന്ന് നമ്മൾ ഇരട്ടിപ്പ് കൊടുക്കുമെന്ന് വിചാരിക്കും. പക്ഷെ അവിടെ ഇരട്ടിപ്പ് കൊടുക്കത്തില്ല, കൂന്ന് ഇങ്ങനെ തന്നെയാണ് എഴുതുക. കാരണം എന്താ, ആ ഒരു യുദ്ധമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്താണ് ഒരു പോരാട്ടം, അവിടെ ആനയ്ക്കും കുതിരയ്ക്കും എന്താണ് ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് എന്നുള്ള രീതിക്കാണ്. അപ്പോൾ അവിടെ എന്ത് വരില്ല, ഇരട്ടിപ്പ് വരത്തില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വേർഡ്സ് ആണ് കൈകാൽ, രാപ്പകൽ, ആനക്കുതിരകൾ, ഈട്ടിക്കുന്തങ്ങൾ. ഓക്കെ, അതും ചോദിക്കുന്നതാണ് കേട്ടോ. ഈട്ടി അധികം കുന്തങ്ങൾ, ഈട്ടി അധികം കുന്തങ്ങൾ എന്ന് എഴുതുമ്പോൾ നമ്മൾ ഇരട്ടിപ്പ് വരില്ല, ഈട്ടി കുന്തങ്ങൾ എന്ന് തന്നെയാണ് എഴുതുക. ഈട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുന്തം പോലുള്ളൊരു ആയുധമാണ്. അപ്പോൾ ഈട്ടിക്കും കുന്തത്തിനും ഒരേ എന്താണ് ഒരേപോലെ തന്നെ ആയതുകൊണ്ട്, അവയ്ക്ക് പ്രാധാന്യം ഒന്നിന് കൂടുതൽ ഒന്നിന് കുറവ് എന്നില്ല, ഒരുപോലെ ആയതുകൊണ്ട് തന്നെയാണ് അതിന് ഇരട്ടിപ്പ് അവിടെ കൊടുക്കാത്തത്. അപ്പോൾ അങ്ങനെയുള്ള വേർഡ്സ് ഉണ്ട്. അപ്പോൾ ഈ രാപ്പകൽ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ചോദിക്കാറുണ്ട്. ഇനി അതുപോലെ കല്യാണം അല്ലേ, കല്യാണം. നമ്മൾ കല്യാണം എന്നെഴുതുമ്പോൾ സാധാരണ രീതിയിൽ നമ്മളിപ്പോൾ കല്യാണരാമൻ എന്ന സിനിമയൊക്കെ നമ്മൾ എഴുതിയത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഇല്ല അല്ലേ, ലായ്ക്കൊരു ഇരട്ടിപ്പ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് തെറ്റാണ്. കല്യാണം എന്നെഴുതുമ്പോൾ വെറും ലായാണ്, അവിടെ ഇരട്ടിപ്പിൻ്റെ ആവശ്യമില്ല. ഓക്കെ, ഇങ്ങനെയാണ് കല്യാണം എന്നെഴുതുക. അതുപോലെ തർജ്ജമ, തർജ്ജമയാണ്, തർജിമ എന്നൊക്കെ ചിലപ്പോൾ നമുക്ക് ഓപ്ഷനിൽ തന്നേക്കാം, തർജ്ജമയാണ് എന്നുള്ളത് ഓർത്തിരിക്കാം. അടുത്ത വേർഡാണ് ഉദ്ഭവം. ഉദ്ഭവം, ചിലപ്പോൾ നമുക്ക് ഉദ്ഭവം എന്ന് ഇങ്ങനെ എഴുതുന്നവരുണ്ട്, തായും ഭായും കൂടെ ചേർത്തിട്ട് ഉദ്ഭവം എന്നെഴുതുന്നവരുണ്ട്, അത് തെറ്റാണ്. ഉത്ഭവിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്, ആ പുതിയതായിട്ടുണ്ടാവുക, ഉദയം ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് തെറ്റത്തില്ല, ഉദയം ചെയ്യുക, ഉദയത്തിൻ്റെ ദായ ഏതാണ്, ഇതല്ലേ. അപ്പോൾ ഉദ്ഭവത്തിനും അത് തന്നെയാണ്, ഉദ്ഭവം, ഉദ്ഘാടനം, അതിനൊക്കെ ഈ ദായാണ്. ഓക്കെ, ഈ ദായാണ് കേട്ടോ, ഇതാണ് ഉദ്ഭവം, ഉദ്ഘാടനം, അതിനൊക്കെ വരുന്നത് ഉദയത്തിൻ്റെ ദായാണ് വരുന്നത്. ഇനി അടുത്ത വേർഡാണ് പദശുദ്ധിയിൽ ചോദിക്കുന്നത് ആജാനു ബാഹു. ആജാനു ബാഹു ആണ് കേട്ടോ, ആജാനു ബാഹു, കാൽമുട്ട് വരെ കൈയുള്ളവൻ എന്നുള്ളതാണ് മീനിങ്. ആജാനു ബാഹു. ഇനി രണ്ട് വേർഡ്സ് തെറ്റിക്കാൻ ചാൻസ് ഉള്ളത് രോധനം ഉണ്ട്, രോധനം ഉണ്ട്. അപ്പോൾ അത് മീനിങ് നോക്കിയിട്ട് വേണം ഏതാണെന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. രോധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, സ്റ്റേ കൊടുക്കുക അല്ലെങ്കിൽ പ്രതിരോധിക്കുക എന്ന് പറയുന്നൊരു മീനിങ് ആണ് രോധനം. അപ്പോൾ നമുക്ക് ഒരാളെ പ്രതിരോധിച്ച് നിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ സ്റ്റേ ഒക്കെ കൊടുക്കണമെങ്കിൽ നല്ല ധനം വേണം എന്നുള്ള രീതിക്ക് ഓർത്തു കഴിഞ്ഞാൽ രോധനം, അതിൻ്റെ മീനിങ് അതാണ് കിട്ടിക്കോളും. ഇനി ഈ രോധനം എന്താണ്, ഇത് ദായാണ്. ആ അതായത് ഒരു അച്ഛൻ്റെ രോധനം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, കരച്ചിലാണ് അല്ലേ. അപ്പോൾ രോധനം, അപ്പോൾ ദയനീയമായ കരച്ചിൽ എന്നെടുത്താൽ മതി. അപ്പോൾ ദയനീയം എന്നുള്ളതിലെ ദായാണ് കരച്ചിൽ എന്നുള്ള രോധനം. ഓക്കെ, അപ്പോൾ അത് തെറ്റിക്കാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് പറഞ്ഞതാണ്. അപ്പോൾ രോധനവും ഉണ്ട് രോധനവും ഉണ്ട്, ഓർത്തിരിക്കുക. ദെൻ എല്ലാവരും പറയുന്നതാണ് പീഡനം. പീഡനം എന്നുള്ളത് ഇങ്ങനെയാണ് എഴുതുക, ചിലർ ഢ എന്ന് എഴുതാറുണ്ട്, അത് തെറ്റാണ് കേട്ടോ. ഇതാണ് വരിക. നെക്സ്റ്റ് അനുഗ്രഹം. അനു
അനുഗ്രഹം ആണ് കേട്ടോ. അനുഗ്രഹം ഇതാണ് ശരി. അനുഗ്രഹം എന്ന് എഴുതിയ തെറ്റിപ്പോവും. എന്നാൽ അനുഗ്രഹീതൻ എന്നാണ് പറയുക. അനുഗ്രഹീത ഗായകൻ എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ അനുഗ്രഹീതൻ എന്നാണ് ശരിയായിട്ടുള്ളത്. അനുഗ്രഹം എന്ന് പറയുമ്പോൾ ഇതാണ്, അനുഗ്രഹീതൻ എന്ന് പറയുമ്പോൾ ഗൃ ആണ് വരിക. ഓക്കെ, അപ്പോൾ ഗ്രഹീതൻ എന്ന് എഴുതിക്കഴിഞ്ഞാൽ അത് തെറ്റിപ്പോകും. ഓക്കെ, അതൊന്ന് കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നതാണ്, അത് നോട്ട് ചെയ്ത് വെച്ചേക്കാം. ദെൻ നമുക്കിവിടെ പദശുദ്ധിയിലാണെങ്കിലും സ്ത്രീലിംഗം പുല്ലിംഗത്തിലും ഒക്കെ ചോദിക്കുന്നതാണ് കവയിത്രി. കവയിത്രി പദശുദ്ധിയിൽ ചോദിക്കാറുണ്ട്. കവിയുടെ സ്ത്രീലിംഗം എന്താണെന്ന് ചോദിക്കാറുണ്ട്. കവി, കവിയുടെ സ്ത്രീലിംഗമാണ് എന്ത്? കവയിത്രി. രണ്ട് വള്ളിയാണ് ഈ ത്രീ, കവയിത്രി. അതുപോലെ പാദസരം ആണ്. പാദസരം, പാദസ്വരം, പാദസരം എന്നൊക്കെ പറഞ്ഞു കൊടുക്കും, അതൊന്നുമില്ല, സരമാണ്, പാദസരം. ദെൻ അടിമത്തം, അടിമത്തം ആണ്, അടിമത്വം അല്ല, അത് തെറ്റാണ് കേട്ടോ. അടിമത്വം എന്നൊക്കെ കൊടുക്കാറുണ്ട്, അത് തെറ്റാ, അടിമത്തം. അടുത്തതാണ് പദശുദ്ധിയിലും വാക്യശുദ്ധിയിലും ഒക്കെ വരുന്നതാണ് ഹാർദം. ഹാർദം എന്നാണ് ശരി. എല്ലാവരും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ പറയാറുണ്ട്, അത് തെറ്റാണ്. ഹാർദം, ഹാർദമായി സ്വാഗതം ചെയ്യുന്നു എന്നാണ് പറയുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും വേർഡ്സൊക്കെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ പുഞ്ച എന്ന പദത്തിൻ്റെ വിപരീത പദം എഴുതുക. പുഞ്ച എന്ന പദത്തിൻ്റെ വിപരീത പദം ഓപ്ഷൻ ബി ആണ് നഞ്ച. നഞ്ച എന്നതാണ് പുഞ്ച എന്ന് പറയുന്ന പദത്തിൻ്റെ വിപരീത പദം. അപ്പോൾ നമുക്ക് പി എസ് സി റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന കുറച്ച് വിപരീത പദങ്ങൾ നോക്കാം. ആദ്യത്തെ വേർഡ് ചരം. ചരം, ചരത്തിൻ്റെ വിപരീതം എന്താണ്? അചരം. ചരം, അചരം. അതുപോലെ അഗ്രജൻ. അഗ്രജൻ എന്നതിൻ്റെ വിപരീത പദമാണ് അവരജൻ. അവരജൻ. അപ്പം ഇത് ജസ്റ്റ് ഓർക്കാൻ വേണ്ടിയിട്ട്, ഈ അവര എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അവരെ കറിയൊക്കെ വെക്കുന്ന അവരെ കേട്ടിട്ടില്ലേ, അപ്പോൾ അതൊക്കെ നമ്മൾ കറി വെക്കാനായിട്ട് അതിൻ്റെ അഗ്രമൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ടാണ് നമ്മൾ നേരാക്കുക അല്ലേ. അപ്പോൾ ആ ഒരു രീതിയിൽ അവരജൻ, അഗ്രജൻ ഓർക്കാമല്ലോ, അഗ്രജൻ, അവരജൻ. അടുത്തത് വൃദ്ധി. വൃദ്ധി എന്നതിൻ്റെ വിപരീത പദമാണ് ക്ഷയം. ക്ഷയം, ഇപ്പോൾ ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ വൃദ്ധി ഓപ്പോസിറ്റ് എന്താണ്? ക്ഷയമാണ്, ക്ഷയം. മിഥ്യ. മിഥ്യ എന്നതിൻ്റെ തഥ്യയാണ്, തഥ്യ. മിഥ്യ, തഥ്യ. ദെൻ ജാഗരണം. ജാഗരണം എന്നതിൻ്റെ വിപരീത പദമാണ് സുഷുപ്തി. സുഷുപ്തി. ജാഗരണം എന്നതിൻ്റെ വിപരീത പദം എന്താണ്? സുഷുപ്തി. ജാഗരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ, ഉണർന്നിരിക്കുക, ജാഗരൂകരായിട്ടിരിക്കുക എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ. അപ്പോൾ ജാഗരണം, ഉണർന്നിരിക്കുന്നതാണ്, അതിൻ്റെ ഓപ്പോസിറ്റ് ആണ് സുഷുപ്തി. അടുത്തത് ശീഘ്രം. ശീഘ്രം, പെട്ടെന്ന് അല്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് എന്താ? പതുക്കെ, മന്ദം, മന്ദം. ഓക്കെ, ശീഘ്രം, മന്ദം. ഇനി ഊഷരം. ഊഷരം, ഊഷരം എന്ന് വെച്ചാൽ എന്താണ്? അതായത് ഈ എന്താ, പുല്ലോ അല്ലെങ്കിൽ ഒന്നും മുളയ്ക്കാതെ കിടക്കുന്ന തരിശു ഭൂമി എന്നുള്ളൊരു മീനിങ് ആണ് ഊഷരം. അതിൻ്റെ ഓപ്പോസിറ്റ്, നല്ല പച്ചപ്പ് നിറഞ്ഞ ഭൂമിക്ക് പറയുന്നതാണ് ഉർവരം. ഉർവരം, ഊഷരത്തിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ഉർവരം ആണ്, ഉർവരം. നെക്സ്റ്റ് കുപിതൻ. കുപിതൻ, കുപിതൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? മുദിതൻ എന്നാണ് കേട്ടോ, മുദിതൻ. കുപിതൻ, മുദിതൻ. അടുത്തത് സൂക്ഷ്മം. സൂക്ഷ്മം എന്നതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? സ്ഥൂലമാണ്, സ്ഥൂലം. നമ്മൾ പഠിക്കാറില്ലേ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രവും സ്ഥൂല സാമ്പത്തിക ശാസ്ത്രവും അല്ലേ, മാക്രോ എക്കണോമിക്സും മൈക്രോ എക്കണോമിക്സും. അതുതന്നെയാണ് സൂക്ഷ്മത്തിൻ്റെ ഓപ്പോസിറ്റ് സ്ഥൂലം. നെക്സ്റ്റ് ദൃഢം. ദൃഢം, ദൃഢത്തിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ശിഥിലം ആണ്, ശിഥിലം. ദൃഢത്തിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ശിഥിലം. ജ്യേഷ്ഠൻ. ജ്യേഷ്ഠൻ, ജ്യേഷ്ഠൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് കനിഷ്ഠനാണ്, കനിഷ്ഠൻ. ജ്യേഷ്ഠൻ, കനിഷ്ഠൻ എന്നുള്ളതാണ് ഓപ്പോസിറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും വേർഡ്സ് എങ്കിലും ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേർഡ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നതിൽ സ്ത്രീലിംഗ പദം അല്ലാത്തത് ഏത്? സ്ത്രീലിംഗ പദം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ് തപസ്വി. തപസ്വി എന്ന് പറയുന്നത് സ്ത്രീലിംഗ പദമല്ല. ബാക്കി ഖാദിനി, ക്ഷമിത്രി, കീകടി ഇതെല്ലാം എന്താണ്? സ്ത്രീലിംഗ പദമാണ്. അപ്പോൾ നമുക്ക് പി എസ് സി സ്ഥിരമായിട്ട് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന കുറച്ച് സ്ത്രീലിംഗ പദങ്ങൾ. നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞൊരു പദം കവി. കവിയുടെ സ്ത്രീലിംഗം എന്താണ്?
കവയിത്രിയാണ്. കവയിത്രി, കവിയുടെ സ്ത്രീലിംഗം എന്താണ്? കവയിത്രിയാണ്. നെക്സ്റ്റ് ലേഖകൻ. ലേഖകൻ എന്നതിൻ്റെ സ്ത്രീലിംഗം ലേഖിക. ഇതെല്ലാം പ്രീവിയസറിൽ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കവി, ലേഖകൻ, ലേഖിക. അടുത്തത് രക്ഷകൻ. രക്ഷകൻ എന്നതിൻ്റെ സ്ത്രീലിംഗം രക്ഷിക. രക്ഷിക, രക്ഷകൻ, രക്ഷിക. ഗൃഹികൻ. ഗൃഹികൻ എന്നതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ഗൃഹിണിയാണ്. ഗൃഹിണി, ഗൃഹികൻ, ഗൃഹിണി. പൂജാരി. പൂജാരി എന്നതിൻ്റെ ഓപ്പോസിറ്റ് പൂജാരിണി. പൂജാരിണി. അപ്പോൾ ഇവിടെ നോക്കൂ, ലേഖകൻ, ലേഖിക. രക്ഷകൻ, രക്ഷിക. രക്ഷിക, ക വരുന്നത് രണ്ടെണ്ണം പഠിച്ചു. ഗൃഹികൻ, ഗൃഹിണി. പൂജാരി, പൂജാരിണി. അപ്പോൾ ഇവിടെ നീ ചേർത്താൽ മതി. അതുപോലെ നീ ചേർക്കുന്ന രണ്ട് വേർഡ്സും കൂടെ പഠിച്ചിരിക്കുക. മനീഷി എന്നതിൻ്റെ ഓപ്പോസിറ്റാണ് മനീഷിണി. മനീഷിണി, മനീഷി എന്നതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? മനീഷിണി. ദെൻ സാക്ഷി എന്നതിൻ്റെ വിപരീത അല്ലെങ്കിൽ സ്ത്രീലിംഗമാണ് എന്ത്? സാക്ഷിണി. സാക്ഷിണി. ഇപ്പോൾ ഓർത്തിരിക്കാം, ഗൃഹികൻ എന്നതിൻ്റെ സ്ത്രീലിംഗം ഗൃഹിണി, പൂജാരിയുടെ സ്ത്രീലിംഗം പൂജാരിണി, മനീഷിയുടെ സ്ത്രീലിംഗം മനീഷിനി, സാക്ഷിയുടെ സ്ത്രീലിംഗം സാക്ഷിനി. അപ്പം നീ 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 ചേർത്ത് കഴിഞ്ഞാൽ അവിടെ കിട്ടി. അടുത്തത് നോക്കിക്കോളുക, കമിതാവ്. കമിതാവ് എന്നതിൻ്റെ സ്ത്രീലിംഗമാണ് കമിത്രി. അപ്പോൾ ഇവിടെ ത്രീ ചേർത്ത് കഴിഞ്ഞാൽ കിട്ടിക്കോളും. അതുപോലെ ത്രീ ചേർക്കുന്ന കുറച്ച് വേർഡ്സ് കൂടിയുണ്ട്. ദൗഹിത്രൻ. ദൗഹിത്രൻ എന്നതിൻ്റെ സ്ത്രീലിംഗം എന്താ? ദൗഹിത്രി. ദൗഹിത്രി. ദെൻ കർത്താവ്. കർത്താവ് എന്നതിൻ്റെ സ്ത്രീലിംഗം എന്താണ്? കർത്രി. കർത്രി. നേതാവ്. നേതാവ് എന്നതിൻ്റെ സ്ത്രീലിംഗം നേത്രി. നേത്രി. ദെൻ വിദ്വാൻ. വിദ്വാൻ. വിദ്വാൻ്റെ സ്ത്രീലിംഗം എന്താണ്? വിദുഷി. വിദുഷി. ഇന്ദ്രൻ. ഇന്ദ്രൻ എന്നതിൻ്റെ സ്ത്രീലിംഗമാണ് ഇന്ദ്രാണി. ഇന്ദ്രാണി. ദെൻ വിധുരൻ. വിധുരൻ എന്നതിൻ്റെ സ്ത്രീലിംഗമാണ് വിധവ. വിധുരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ മരിച്ച ആൾ. ഓക്കെ, അപ്പോൾ വിധുരൻ, വിധവ. അപ്പോൾ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ കവി, കവയത്രി ചോദിച്ചിട്ടുണ്ട്, വിധുരൻ ചോദിച്ചിട്ടുണ്ട്, ലേഖകൻ, ലേഖിക ചോദിച്ചിട്ടുണ്ട്, ഗൃഹികൻ, ഗൃഹിണി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ജംഗമം എന്ന പദത്തിൻ്റെ പര്യായമല്ലാത്തത് കണ്ടെത്തുക. ജംഗമം എന്ന പദത്തിൻ്റെ പര്യായമല്ലാത്തത്. ജംഗമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവബിൾ എന്നുള്ളതാണ്, ചലിക്കാൻ പറ്റുന്നത്, മൂവബിൾ. അപ്പോൾ മൂവബിൾ എന്ന് പറയുന്നതിൻ്റെ പര്യായമാണ് ഇംഗം, ത്രസം, ചരം, എല്ലാം. അപ്പോൾ ഓപ്ഷൻ എ ആണ്, ദത്തമാണ് അതിൽ പര്യായമല്ലാത്തത്. ദത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മീനിങ്? നൽകപ്പെട്ടത് എന്നതാണ് മീനിങ്. ദത്തം എന്ന് പറഞ്ഞാൽ എന്താണ്? നൽകപ്പെട്ടത് എന്നുള്ളതാണ് മീനിങ്. അപ്പോൾ നമുക്ക് പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് പര്യായ പദങ്ങൾ നോക്കാം. ആദ്യം തന്നെ അച്ഛൻ. അച്ഛൻ എന്നതിൻ്റെ പര്യായ പദങ്ങൾ എന്തൊക്കെയാ? പിതാവ്, ജനകൻ, ജനയിതാവ്. പിതാവ്, ജനകൻ, ജനയിതാവ്, ഇതെല്ലാം അച്ഛൻ്റെ പര്യായങ്ങളാണ്. ഇനി അമ്മ. അമ്മ എന്നതിൻ്റെ പര്യായ പദങ്ങൾ എന്തൊക്കെയാ? മാതാവ്, ജനനി, ജനയിത്രി. ഇതെല്ലാം എന്താണ്? മാതാവിൻ്റെ പര്യായങ്ങളാണ്. മാതാവ്, ജനനി, ജനയിത്രി. അടുത്തത് സ്വർണം. സ്വർണം എന്നതിൻ്റെ പര്യായ പദങ്ങളാണ് കനകം, കാഞ്ചനം. കനകം, കാഞ്ചനം, ഹേമം. ഇതെല്ലാം എന്താണ്? സ്വർണമാണ്. ദെൻ അഗ്നി. അഗ്നിയുടെ പര്യായ പദങ്ങൾ എന്ന് പറയുന്നത് അനലൻ, അനലൻ, വഹ്നി, വഹ്നി, പാവകൻ, പാവകൻ. ഇതെല്ലാം അഗ്നിയാണ് കേട്ടോ. അനലൻ, വഹ്നി, പാവകൻ. നെക്സ്റ്റ് കാറ്റ്. കാറ്റിൻ്റെ പര്യായ പദങ്ങൾ ഇവിടെ അനലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നിയാണ്, അനിലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റാണ്. അപ്പോൾ അത് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടി
അഗ്നി എന്ന് പറയുമ്പോൾ നമുക്ക് കനൽ ഓർക്കാം. അപ്പോൾ കനൽ എന്ന് പറയുമ്പോൾ അവിടെ വള്ളി ഇല്ലല്ലോ. ഓക്കെ, അപ്പോൾ കനലിൻ്റെ നായാണ് അവിടെ വരുന്നത്. കനൽ അനലൻ, കനൽ അനലൻ. ഓക്കെ, അപ്പോൾ അഗ്നി എന്ന് പറയുമ്പോൾ കനൽ ഓർക്കാം. അപ്പോൾ അനലനാണ്, കാറ്റിന് അനിലൻ എന്നുള്ളതാണ്. ഓക്കെ, തെറ്റിക്കരുത്. ദെൻ മാരുതൻ, മാരുതൻ മന്ദമാരുതൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ. അപ്പോൾ മാരുതൻ എന്ന് പറഞ്ഞാൽ കാറ്റാണ്. ദെൻ പവനൻ, പവനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്താ, കാറ്റാണ്. നെക്സ്റ്റ് മഴ, മഴയുടെ പര്യായങ്ങളാണ് മാരി, മാരി, വർഷം, വർഷം, വൃഷ്ടി. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ, ഉച്ചല വൃഷ്ടി എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടില്ലേ നമ്മൾ സോഷ്യലില്. അപ്പോൾ അതാണ് മാരി, വർഷം, വൃഷ്ടി എന്നുള്ളതൊക്കെ എന്താ, മഴയാണ്. ദെൻ നിലാവ്, നിലാവിൻ്റെ പര്യായങ്ങളാണ് കൗമുദി, കൗമുദി, ചന്ദ്രിക, ചന്ദ്രിക, ജ്യോത്സ്ന, ജ്യോത്സ്ന, ചന്ദ്രകാന്തം, ചന്ദ്രകാന്തം. ഇതൊക്കെ എന്താ, നിലാവിൻ്റെ പര്യായങ്ങളാണ്. നെക്സ്റ്റ് സിംഹം, സിംഹത്തിൻ്റെ പര്യായങ്ങളാണ് പഞ്ചാസ്യൻ, പഞ്ചാസ്യൻ, കേസരി, കേസരി, മൃഗരാജ, മൃഗരാജ. ഇതെല്ലാം എന്താ, സിംഹത്തിൻ്റെ പര്യായ പദങ്ങളാണ്. അടുത്തത് ആകാശം, ആകാശം എന്നതിൻ്റെ പര്യായങ്ങൾ എന്തൊക്കെയാണ്. ഇതൊക്കെ പി എസ് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ് കേട്ടോ. വാനം, ഗഗനം, വ്യോമം, നഭസ്, അംബരം, അംബരം, വാനം, ഗഗനം, വ്യോമം, നഭസ്, അംബരം. ഇതെല്ലാം ആകാശത്തിൻ്റെ പര്യായങ്ങളാണ്. നെക്സ്റ്റ് വീണ, വീണയുടെ പര്യായങ്ങളാണ് വല്ലകി, വല്ലകി, വിഭഞ്ചി, വിഭഞ്ചിക, വിഭഞ്ചിക, വല്ലകി, വിഭഞ്ചി, വിഭഞ്ചിക. ദെൻ രക്തം, രക്തത്തിൻ്റെ പര്യായ പദങ്ങളാണ് നിണം, നിണം, ശോണിതം, ശോണിതം, രുധിരം, രുധിരം, അതുപോലെ ലോഹിതം, ലോഹിതം, നിണം, ശോണിതം, രുധിരം, ലോഹിതം. ഇതൊക്കെ എന്താണ്, രക്തമാണ്, രക്തം. ഓക്കെ, അപ്പോൾ ഇത്രയും എന്താണ് പര്യായ പദങ്ങളെങ്കിലും ഓർത്തിരിക്കുക കേട്ടോ. അടുത്ത ചോദ്യം, ഘടകപദം ചേർത്തെഴുതുക, ഘടകപദം ചേർത്തെഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. നാടകം വാചിക പ്രധാനമാണ്, കഥകളി അണുപോലും അതല്ല എന്നുള്ളതാണ്. നാടകം വാചിക പ്രധാനമാണ്, കഥകളി അണുപോലും അതല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഘടകപദം ചേർത്തെഴുതുമ്പോൾ ആൻസർ ഓപ്ഷൻ ബി ആണ്. നാടകം വാചിക പ്രധാനമായിരിക്കെ കഥകളി അണുപോലും അതല്ല എന്നുള്ളതാണ്. ഇതാണ് കറക്റ്റ്. അപ്പോൾ ഇവിടെ നാടകം വാചിക പ്രധാനമായിരിക്കെ എന്നായിരിക്കെ എന്ന് പറയുന്ന ആ ഒരു ഇതാണ് ഘടകപദം. ഓക്കെ, വരുന്നത്. അപ്പോൾ എന്താണ് ഈ ഘടകപദം? ഇംഗ്ലീഷിൽ നമ്മൾ എന്ത് പറയും, കൺജങ്ഷൻസ് എന്ന് പറയും അല്ലേ. അതായത് രണ്ട് വാക്യങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദങ്ങളെയാണ് ഘടകപദം എന്ന് പറയുന്നത്. രണ്ട് വാക്യങ്ങളെ കൂട്ടിച്ചേർക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് അതായത് അതും ഇതും അല്ലേ, രാമനും രാജുവും. അപ്പോൾ എന്ന് പറയുന്നത്, അതുപോലെ പക്ഷേ, പക്ഷേ, അതുകൊണ്ട്, അതുകൊണ്ട്, അതുപോലെ അപ്പോൾ, അപ്പോൾ, എന്നിട്ടും, എന്നിട്ടും, ഇങ്ങനെയുള്ള വേർഡ്സാണ് എന്ത് ഘടകപദം എന്ന് പറയുന്നത്. രണ്ട് സെൻറ്റൻസുകളെ തമ്മിൽ പൂർണ്ണമായിട്ട് അർത്ഥം തരുന്ന രണ്ട് വാക്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഘടകപദം എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ആണ് പക്ഷേ, അതുകൊണ്ട്, അപ്പോൾ, എന്നിട്ടും എന്നൊക്കെ പറയുന്നത്. ഫോർ എക്സാമ്പിൾ ഒരെണ്ണം പറയാം. കാലത്തിനനുസരിച്ച് രണ്ട് സെൻറ്റൻസുകൾ എഴുതാം, നമുക്കത് എങ്ങനെയാണ് യോജിപ്പിക്കാമെന്ന് നോക്കാം. കാലത്തിനനുസരിച്ച്, കാലത്തിനനുസരിച്ച് ജീവിതം, ജീവിതം സ്വയം രൂപപ്പെടുകയാണ്. ഇങ്ങനൊരു സെൻറ്റൻസ് നമുക്ക് തന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് അടുത്തൊരു സെൻറ്റൻസ് ആയിട്ട് ദേശത്തിനനുസരിച്ച്, ദേശത്തിനനുസരിച്ച് ജീവിതം സ്വയം രൂപപ്പെടുകയാണ്. ഇങ്ങനെ നമുക്ക് രണ്ട് സെൻറ്റൻസ് തന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഏത് ഘടകപദം ഉപയോഗിച്ച് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും നോക്കുക. കാലത്തിനനുസരിച്ച് ജീവിതം സ്വയം രൂപപ്പെടുകയാണ്.
ദേശത്തിനനുസരിച്ച് ജീവിതം സ്വയം രൂപപ്പെടുകയാണ്. അപ്പം നമുക്കത് എങ്ങനെ പറയാം? കാലത്തിനും അല്ലേ, കാലത്തിനും ദേശത്തിനും. അപ്പം നമ്മളവിടെ ഉപയോഗിച്ച എന്താ? ഉം എന്ന് പറയുന്ന ഘടകപദമാണ്. അപ്പം കാലത്തിനും ദേശത്തിനും അനുസരിച്ച് ബാക്കി എന്താ, ജീവിതം സ്വയം രൂപപ്പെടുകയാണ് എന്നുള്ളത് എഴുതിയാൽ മതി. ഓക്കെ ആണല്ലോ. അതുപോലെ അടുത്തൊരു സെൻറ്റൻസ് പറയാം. അവസാനമായെങ്കിലും സ്ത്രീയുടെ ഈ വിശ്വരൂപം ദർശിച്ചുവല്ലോ. അപ്പോൾ അവിടെ അവസാനമായെങ്കിലും, എങ്കിലും എന്ന് പറയുന്നത് എന്താണ്? ഘടകപദമാണ്. ചിലപ്പോൾ ഒരു സെൻറ്റൻസ് വന്നിട്ട് അതിൽ ഏതാണ് ഘടകപദം എന്നും ചോദിക്കാം, അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്കിലും, അവസാനമായെങ്കിലും എന്ന് പറയുമ്പോൾ അവിടെ എങ്കിലുമാണ് ഘടകപദം. അതുപോലെ നേരം സന്ധ്യയാകാറായിരുന്നിട്ടും പീടികയിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അവിടെ ഏതാ ഘടകപദം? നേരം സന്ധ്യയാകാറായിരുന്നിട്ടും, അപ്പോൾ എന്നിട്ടും എന്നുള്ളതാണ് അവിടുത്തെ ഘടകപദം. അതുപോലെ പറിച്ചു നട്ടതിന് ശേഷം വെള്ളം കിട്ടാത്തതിനാൽ ചെടി വാടിപ്പോയി. അപ്പോൾ വെള്ളം കിട്ടാത്തതിനാൽ, അതിനാൽ എന്ന് പറയുന്നത് എന്താണ്? ഘടകപദമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെയാണ് ഘടകപദത്തിൽ വരുന്നത്. മനസ്സിലായോ? അടുത്ത ചോദ്യം, നടക്കാൻ പ്രയാസമുള്ള വഴി, അതിൻ്റെ ഒറ്റപ്പദം എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. നടക്കാൻ പ്രയാസമുള്ള വഴി എന്നതിൻ്റെ ഒറ്റപ്പദം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ദുർഗപദമാണ്, ദുർഗപദം. അപ്പോൾ ഇതിൻ്റെ ഒറ്റപ്പദങ്ങൾ നമ്മൾ കുറച്ച് റിപ്പീറ്റ് ചെയ്തത് വരുന്നത് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഇനി പറയുന്നില്ല കേട്ടോ. അടുത്ത ചോദ്യം നോക്കുക. പ്രസ്താവം, പ്രസ്ഥാനം എന്നിവയുടെ അർത്ഥം. പ്രസ്താവം, പ്രസ്താവം, പ്രസ്ഥാനം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ് വരുന്നത്? ഓപ്ഷൻ സി ആണ്, 1, 4 എന്നിവ. അതായത് പറച്ചിൽ, പ്രസ്താവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറച്ചിൽ എന്നും വരുന്നുണ്ട്, ആരംഭം എന്ന് പറയുന്നൊരു മീനിങ്ങും ഉണ്ട്. പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്ര എന്നൊരു മീനിങ് ഉണ്ട്, പുറപ്പാട് എന്നൊരു മീനിങ്ങും ഉണ്ട്. ഓക്കെ, അപ്പോൾ പ്രസ്താവം, പ്രസ്ഥാനം, പറച്ചിൽ, യാത്ര, ആരംഭം, പുറപ്പാട്. അപ്പോൾ 1, 4 ശരിയാണ് എന്നതാണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ 10 ചോദ്യങ്ങൾ. അപ്പോൾ റിലേറ്റഡ് ആയിട്ടുള്ള പോയിന്റ്സ് ഒക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, അതെല്ലാവരും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ക്ലാസ്സുകളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. താങ്ക് യു.